കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിൽ കലോത്സവ മേള നടന്നു വരികയാണ്. ഈസ്റ്റേരി പഞ്ചായത്ത് കലാമത്സരങ്ങൾ ചിറ്റാരിക്കാലിൽ നടന്നു. ഒരുമയുടെ പലമ എന്ന പേരിലുള്ള കലാപരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക. 2023 ഏപ്രിൽ 1 മുതൽ സ്വർണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HYD നിർബന്ധമാക്കിയിരിക്കുന്നു. 100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു ജ്വല്ലറി. പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, ചെറുപുഴ, ആലക്കോട്, പാടിയൊട്ടിച്ചാൽ, ഹോൾസെയിൽ ഡിവിഷൻ, തൃശൂർ. ഈസ്റ്റേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ അരങ്ങ് 2023 ഒരുമയുടെ പലമ എന്ന പേരിൽ കുടുംബശ്രീ കലാമത്സരങ്ങൾ നടന്നു. ചിറ്റാരിക്കാൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു. കുടുംബശ്രീ വഴി സ്ത്രീ ശാക്തീകരണം കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഭവിച്ചു നമ്മുടെ കേരളത്തിൽ. തീർച്ചയായിട്ടും കഴിഞ്ഞ 25 വർഷങ്ങളായിട്ട് കുടുംബശ്രീക്കുമായിട്ട് വളർച്ച കേരളത്തിലെ വനിതകൾക്ക് കുടുംബിനികൾക്ക് ഉണ്ടായിട്ടുള്ള വളർച്ച, അതോടൊപ്പം ഈ സമൂഹത്തിനുണ്ടായിട്ടുള്ള വളർച്ച, ആ വളർച്ചയുടെ ഭാഗമാക്കാൻ ഈശ്വരി ഗ്രാമപഞ്ചായത്തിലെ 230 പതിക്കപ്പെടുന്ന കുടുംബശ്രീയിലെ അംഗങ്ങളായ ഞങ്ങൾക്കും സാധിച്ചത് വളരെ ചരിതാർത്ഥ്യമുണ്ട്, വളരെ അഭിനന്ദനാർഹമാണ്. അരങ്ങ് എന്ന പേരിൽ കുടുംബശ്രീയുടെ കലാമേളകൾ സംസ്ഥാനത്തോടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് കലാമേളകൾ 5-6 തീയതികളിൽ നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് പഞ്ചായത്ത് കലാമേളകൾ ഇന്നലെയും ഇന്നുമായിട്ട് ഈ പഞ്ചായത്ത് നടക്കുകയാണ്. CDS ചെയർപേഴ്സൺ സരോജിനി സുരേഷ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക്തലം, ജില്ലാതലം, സംസ്ഥാനതലം എന്നീ തലങ്ങളിലൂടെയാണ് മത്സരം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മെഴ്സി മാണി, KK മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് കുത്തിയതോട്ടിൽ, അന്നമ്മ മത്യു, PD നാരായണി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ, ജിജി കമ്പല്ലൂർ, ജിജി തച്ചാർകുടിയിൽ, ഡെറ്റി ഫ്രാൻസിസ്, സോണിയ വേലായുധൻ, തേജസ് ഫിൻഡോ, പ്രശാന്ത് പാറേക്കുടിയിൽ, ബാലചന്ദ്രൻ, ഷേർലി ചിങ്കല്ലേൽ, വിനീത് ടി ജോസഫ്, സിന്ധു ടോമി, PB സതി, പഞ്ചായത്ത് സെക്രട്ടറി KB ബിജു എന്നിവർ പ്രസംഗിച്ചു. തീർച്ചയായിട്ടും ഏറെ സന്തോഷമുണ്ട്. കാരണം ഒരു കുടുംബശ്രീ അംഗമായി നിങ്ങളുടെ കൂടെ പ്രവർത്തിച്ച് വന്ന ഒരാളെന്ന നിലയിൽ ഏറ്റവും വലിയ അഭിമാനത്തോടു കൂടി തന്നെയാണ് കുടുംബശ്രീ അംഗമാകുക എന്ന് പറയുന്നതിൽ എനിക്കുള്ളത്. ഇത്തരത്തിലുള്ള ഒരു കരമോത്സവം സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലും അതുപോലെ തന്നെ ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ തന്നെ സംഘടിപ്പിക്കുമ്പോൾ അതിൽ മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള അണിയറ പ്രവർത്തനങ്ങൾ ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് കുടുംബശ്രീ എന്ന സംവിധാനം നിലവിൽ വന്നപ്പോൾ ദാരിദ്ര്യ ലഘൂകരണം, സ്ത്രീ ശാക്തീകരണം എന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി തുടങ്ങിയതാണെങ്കിലും ഇപ്പോൾ നമുക്കറിയാം നമ്മളുടെ സ്ത്രീകൾ ഏതൊക്കെ തരത്തിൽ എല്ലാ മേഖലകളിലും ഏറ്റവും മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയി മലപ്പുറത്ത് കൊളുത്തിയ ഈ ദീപശിഖ കേരളത്തിലെ ഏറ്റവും സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിക്കുന്ന പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി ഉയർന്നു വന്നതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ സ്വാഗതവും CDS ചെയർപേഴ്സൺ ലിബിന രമേശൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. ഹോം ടാക് സ്പേസ് ആൻഡ് സർവീസസ് ചെറുപുഴ. എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. ഹോം ടാക് ഹോം അപ്ലയൻസസ് സ്പേസ് ആൻഡ് സർവീസസ് പുളിങ്ങോം റോഡ് ചെറുപുഴ.